ഫിലിം കേരളത്തിലേക്ക് ഇവർക്കും സ്വാഗതം. ഇന്ന് ദിവസം തിയേറ്ററുകളിലൊക്കെ ഏറ്റവും പുതിയ തമിഴ് ബിഗ് ബഡ്ജറ്റ് പാനന്തൻ സിനിമയാണല്ലോ സ്റ്റുഡിയോ ഗ്രീൻ നിർമ്മിച്ച് ശിവ സംവിധാനം ചെയ്ത സൂര്യ നായകനെത്തിയ കങ്കുവ. ബിഗ് ബഡ്ജറ്റ് സിനിമയുടെ തിയേറ്ററുകളിലേക്ക് എത്തിയ സിനിമ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിലെ മോശം അഭിപ്രായങ്ങൾ നേരിടുത്ത് തുടങ്ങിയിരിക്കുകയാണ്. കങ്കുവയുടെ ആദ്യ പ്രതികരണങ്ങൾ പുറത്തു വന്നതോടെ ഇനി എല്ലാവരും ഒരുപോലെ തന്നെ നോക്കുന്നത് സിനിമയുടെ ബോക്സ് ഓഫീസ് പ്രകടനങ്ങളിലേക്കാണ്. മോശം അഭിപ്രായങ്ങൾ ലഭ്യമായ സിനിമയുടെ ബോക്സ് ഓഫീസ് വെറുതിറ്റും എന്തായിരിക്കുമെന്ന് ഇപ്പോൾ തന്നെ ഊഹിക്കാവുന്നതാണ്. എങ്കിൽ പോലും നാം അത് വെളിപ്പെടുത്തുന്നില്ല. കങ്കുവ വിജയിക്കട്ടെ എന്ന് തന്നെ എപ്പോഴും പറയുന്നത് പോലെ ആശംസിക്കുന്നു. ഇതിനിടയിൽ കങ്കുവ എന്ന സിനിമയുടെ ബഡ്ജറ്റ്, ബ്രേക്ക് ഇവൻ സ്റ്റാറ്റസ് തുടങ്ങിയ റിപ്പോർട്ടുകളിലേക്ക് വരികയാണെങ്കിൽ 300 കോടിയിലേറെ സിനിമയുടെ പ്രിന്റ് ആൻഡ് പബ്ലിസിറ്റി പ്രൊമോഷൻ കൂട്ടാതെ മാത്രം ബഡ്ജറ്റ് ഉണ്ട് എന്നാണ് വിവരം. അപ്പോൾ ഇന്ത്യയിലും വിദേശത്തുമായിട്ടൊക്കെ സൂര്യ ഓടി നടന്ന് പ്രൊമോഷൻ ചെയ്ത സിനിമയ്ക്ക് ആകെ മൊത്തത്തിൽ ബഡ്ജറ്റ് 350 കോടി കടുത്തെല്ലാം തന്നെ വന്നാൽ സംശയിക്കാനും അതിശയിക്കാനൊന്നും തന്നെ ഇല്ല. എന്തായാലും ബഡ്ജറ്റ് വെച്ചല്ല കങ്കുവ എന്ന സിനിമയുടെ വിജയം നിർണ്ണയിക്കുന്നത് എന്ന് പ്രേക്ഷകർക്ക് അറിവുള്ളതാണല്ലോ. ഇതൊരു അന്യഭാഷാ സിനിമയാണ്. തിയേറ്റർ റൈറ്റ്സ് വെച്ചാണ് സിനിമയുടെയും ഹിറ്റ്, വെർഡിറ്റ്, സ്റ്റാറ്റസ് എല്ലാം തന്നെ നോക്കുക. സിനിമയുടെ വേൾഡ് വൈഡ് തിയേറ്റർ റൈറ്റ്സ് നമുക്ക് ലഭ്യമായ റിപ്പോർട്ടുകൾ പ്രകാരം 190 കോടിയോളം രൂപയ്ക്കാണ് വിറ്റഴിച്ചിരിക്കുന്നത്. അപ്പോൾ 380 കോടി രൂപ മുതൽ 400 കോടി രൂപ വരെ സിനിമ വേൾഡ് വൈഡ് ഫൈനൽ ഗ്രോസ് കളക്ഷൻ നേടിയെടുക്കണം തിയേറ്ററുകളിലെ വിജയിക്കാനായിട്ട്. കങ്കുവ എന്ന സിനിമയ്ക്ക് പോസിറ്റീവ് ലഭ്യമായാൽ പോലും നിലവിലെ സ്ക്രീൻ കൗണ്ട്, തിയേറ്റർ റിലീസ് എല്ലാം തന്നെ വെച്ച് നോക്കുമ്പോൾ തന്നെ അത് ബാലികേറമലയാണ്. അപ്പോൾ നിലവിലെ അഭിപ്രായങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ എന്ത് സംഭവിക്കുമെന്നത് ഞാനായിട്ട് പറയേണ്ടതില്ലല്ലോ. സിനിമയുടെ കേരള റൈറ്റ്സ് ഗോകുല മൂവീസ് 10 കോടി രൂപയ്ക്കാണ് സ്വന്തമാക്കിയത്. കേരളത്തിൽ സിനിമ 25-30 കോടി റേഞ്ചിൽ ഫൈനൽ ഗ്രോസ് നേടിയെടുക്കണം വിജയിക്കാനായിട്ട്. സൂര്യയുടെ സ്വന്തം സംസ്ഥാനമായ തമിഴ്നാട്ടിലേക്ക് 70 കോടി രൂപയ്ക്കാണ് സിനിമയുടെ തിയേറ്റർ റൈറ്റ്സ് വിറ്റഴിച്ചത്. അപ്പോൾ സിനിമയ്ക്ക് അവിടെ വിജയിക്കണമെങ്കിൽ 140-150 കോടി റേഞ്ചിൽ ഫൈനൽ ഗ്രോസ് നേടിയെടുക്കണം. എന്തായാലും ആദ്യത്തെ 4 ദിവസത്തെ കങ്കുവ എന്ന സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനാണ് ഇനി നാം ഉറ്റുനോക്കുന്നത്. സിനിമയ്ക്ക് എത്രത്തോളം കളക്ഷൻ കൊയ്യാനായിട്ട് കഴിയുമോ അത്രത്തോളം മാക്സിമം ബോക്സ് ഓഫീസ് കളക്ഷൻ ആദ്യ 4 ദിവസങ്ങൾ കൊണ്ട് സിനിമ നേടിയെടുക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും കാത്തിരിക്കൂ. സൂര്യ ചിത്രം കങ്കുവ എന്ന സിനിമയുടെ ബോക്സ് ഓഫീസ് കളക്ഷനായിട്ട് സിനിമയുടെ വെറുതെ സ്റ്റാറ്റസ് അപ്ഡേറ്റിനായിട്ട്.